ജാതി സമവാക്യങ്ങളെ പൊളിച്ചെഴുതിയ ലാലുവിന്റെ രാഷ്ട്രീയത്തിന് ബീഹാറിൽ ഇന്ന് പ്രാധാന്യം നിലനിർത്തുന്നത് RJDയെ നയിക്കുന്ന മകൻ തേജസ്വിയാണ്. ഭൂമിഹാർ, ബ്രാഹ്മണർ, രാജ്പുത്തുകൾ തുടങ്ങിയ ഉന്നത ജാതിക്കാരുടെ കൈവശമായിരുന്ന ബീഹാർ രാഷ്ട്രീയത്തെ താഴെ തട്ടിലേക്ക് കൊണ്ടുവരുന്നതിൽ വിജയിച്ചാണ് 1990-ൽ ലാലു മുഖ്യമന്ത്രിയായത്. ഇതോടെ ബീഹാറിന്റെ അധികാരം മേൽജാതിക്കാരിൽ നിന്ന് മാറി യാദവരും കുർമികളും ന്യൂനപക്ഷങ്ങളും അടങ്ങുന്ന പിന്നാക്കക്കാരിലേക്കെത്തി. 15 വർഷം ഇതുവെച്ച് ലാലുവും പത്നി റാബ്രി ദേവിയും ഭരണം തുടർന്നു. പിന്നീട് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ അതിനേക്കാൾ പിന്നാക്കക്കാരായ ദളിത് ആദിവാസി വിഭാഗക്കാരും BJPയുടെ പരമ്പരാഗത മുന്നാക്ക വോട്ട് ബാങ്കും ചേർന്ന് 2005-ൽ ലാലുവിനെ വീഴ്ത്തി. രാജ്യതലസ്ഥാനത്തെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ക്രിക്കറ്റിലായിരുന്നു തേജസ്വിക്ക് കമ്പം. എന്നാൽ ക്രിക്കറ്റിന്റെ പാഡഴിച്ച് രാഷ്ട്രീയത്തിന്റെ ഗോതയിലിറങ്ങിയ തേജസ്വി അവിടെ റിസർവ് ബെഞ്ചിൽ ഇരിക്കാനല്ല താല്പര്യപ്പെട്ടത്. 2010 മുതൽ RJDയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആധുനീകരിക്കുന്നതിൽ തേജസ്വി ശ്രദ്ധിച്ചു. 2015-ൽ മഹാസഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച് ജയിച്ച തേജസ്വി 26-ാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപമുഖ്യമന്ത്രിയുമായി. തേജസ്വി ഉൾപ്പെടെയുള്ള ലാലു കുടുംബാംഗങ്ങൾക്ക് 2017-ൽ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട 2004-ലെ CBI കേസ് നേരിടേണ്ടി വന്നു. ഇതോടെ RJDയെ ഒഴിവാക്കി നിതീഷ് കുമാർ BJPയുമായി സഖ്യം ചേർന്ന് ബീഹാർ ഭരിച്ചു. 2018-ൽ തേജസ്വിയെ അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കി. 2022-ൽ നിതീഷുമൊത്തുള്ള മഹാസഖ്യത്തിന്റെ ഭാഗമായതോടെ തേജസ്വിക്ക് വീണ്ടും ഉപമുഖ്യമന്ത്രിയാവാൻ സാധിച്ചെങ്കിലും അതിന് 17 മാസത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതേ വർഷം ജനുവരിയിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് നിതീഷ് NDAയിലേക്ക് മടങ്ങിയതോടെ തേജസ്വിയുടെ ഉപമുഖ്യമന്ത്രി പദവും അവസാനിച്ചു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയും JDUവും നയിക്കുന്ന NDAയോട് എതിരിടാൻ മറുഭാഗത്തെ ശക്തനായ നേതാവ് തേജസ്വിയാണ്. കോൺഗ്രസും RJDയും ചേർന്നുള്ള സഖ്യത്തെ നയിക്കുന്ന തേജസ്വിയുടെ പോരാട്ട വീര്യം 2022-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വ്യക്തമായതാണ്. ജയിലിൽ കിടക്കുന്ന ലാലുവിന്റെ അഭാവം അറിയിക്കാതെ പാർട്ടിയെ നയിച്ച് ഭരണത്തിന്റെ വക്കിലെത്തിച്ചു തേജസ്വി. എന്നാൽ കപ്പിനും ചുണ്ടിനുമിടയിൽ ഭരണം നഷ്ടമായി. ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയക്കപ്പ് സ്വന്തമാക്കുമെന്ന വാശിയിലാണ് തേജസ്വി.